ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ശക്തം. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരിതബാധിതർക്കുള്ള ധനസഹായം നാളെ മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിക്കും. ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതോടെ സംസ്ഥാനം വീണ്ടും ആശങ്കയിലേക്ക്. ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ 20 സെന്റിമീറ്ററിന് മുകളിൽ മഴ പെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിൽ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അത് കൂടുതലായി ശക്തി പ്രാപിച്ച് കരയിലേക്ക് കടക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിന്റെ സ്വാധീനം മൂലം കേരളത്തിൽ അടുത്ത 2 ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടുണ്ട്. ഇന്ന് തെക്കൻ കേരളത്തിലും മധ്യകേരളത്തിലുമായിരിക്കും ന്യൂനമർദ്ദത്തിന്റെ പ്രഭാവം മൂലം കനത്ത മഴ കിട്ടുക. നാളെ വടക്കൻ ജില്ലകളിൽ മഴയുടെ ശക്തി കൂടും. വെള്ളിയാഴ്ചയോടെ മഴ ദുർബലമാകും. അടുത്ത 3 ദിവസത്തേക്ക് കടലിൽ പോകരുതെന്ന് മത്സ്യത്തൊഴിലാളികൾക്കും നിർദ്ദേശം നൽകി. മഴ ശക്തമായെങ്കിലും സംസ്ഥാനത്ത് ഡാമുകളുടെ ജലനിരപ്പ് ആശങ്കപ്പെടുത്തുന്ന നിലയിലല്ല. മുൻകരുതൽ എന്നോണം നെയ്യാർ ഡാമിന്റെ 4 ഷട്ടറുകൾ 1 ഇഞ്ച് വീതം തുറന്നു. 18 ഡാമുകളുടെ ഷട്ടറുകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായി മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള മേഖലകളിൽ നിന്നും കൂടുതൽ പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റും. സംസ്ഥാനത്ത് 2,55,000 പേരാണ് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നത്. 838 വീടുകൾ പൂർണ്ണമായും 8,718 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.